നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ഇൻഫർമേഷൻസുമായിട്ടാണ്. നമ്മളിൽ പലരും കേട്ടുകാണും EIA എന്ന്. എന്താണ് EIA? ഇതിനെക്കുറിച്ച് പലർക്കും ഒരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. EIA എന്ന് പറഞ്ഞാൽ എൻറോൾമെൻറ്റ് ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് ആക്ട്. അതായത് 1986 കമ്പനി ആക്ട് പ്രകാരം നമ്മളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ, നമ്മളൊരു കമ്പനി തുടങ്ങണമെങ്കിൽ, ഈ കമ്പനി കൊണ്ട് നമ്മുടെ പ്രകൃതിക്ക് മോശമായിട്ടൊന്നും ബാധിക്കുന്നില്ല. അതായത് പ്രകൃതിയിലെ വായു, അതുപോലെ തന്നെ ജലം, ഭൂമി, ഒന്നും മലിനീകരണം ഒന്നും ഈ കമ്പനി കൊണ്ട് നടക്കുന്നില്ല. ഇങ്ങനെ ഒരു ആക്ട്, അതായത് ഇങ്ങനെ ഒരു പ്രൊസീജിയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ EIA ആക്ട് വരുന്നതോടുകൂടി ഈ പ്രൊസീജിയർ ഒന്നാകെ എടുത്തു കളയുകയാണ്. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ വീടിനടുത്ത് ഒരു കമ്പനി വരികയാണ്. ഈ കമ്പനി കൊണ്ട് നമുക്ക് ധാരാളം ബുദ്ധിമുട്ടുണ്ട്. അതായത് നമ്മുടെ വായു മലിനീകരണമാകുന്നുണ്ട്, അതുപോലെ തന്നെ അവിടെയുള്ള പുഴ മലിനീകരണമാകുന്നുണ്ട്, അതുപോലെ തന്നെ ഭൂമി മലിനീകരണമാകുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ നമുക്കവിടെ ജീവിക്കാൻ തന്നെ വളരെയൊരു ബുദ്ധിമുട്ടായി വരും. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നമുക്ക് നിയമപരമായിട്ടൊരു പരാതി കൊടുക്കാൻ അവിടെ സാധിക്കുകയില്ല. അതായത് നമ്മൾ മരിച്ചാലും വേണ്ടില്ല, ആ കമ്പനിയാണ് അവിടെ മുഖ്യം എന്നൊരു സാഹചര്യത്തിലേക്ക് ഈ ആക്ട് കൊണ്ട് ലോകം മാറുകയാണ്. ഇതിനുവേണ്ടി നമ്മൾക്കൊന്ന് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ വരുന്ന August 11 മുമ്പായി അവരുടെ ഒരു ഇമെയിൽ IDയിലേക്ക് നമ്മളുടെ അഭിപ്രായം, അതായത് ഈ ആക്ടിനോട് നമ്മൾ എതിരാണ് എന്ന് പറയുന്ന നമ്മുടെ അഭിപ്രായം അവർക്ക് അയച്ചു കൊടുക്കുക. ഇപ്പോൾ വാട്സപ്പിലൊക്കെ ധാരാളം ഫോർമാറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ ഫോർമാറ്റ് കോപ്പി ചെയ്തുകൊണ്ട് ഈ ഇമെയിലേക്ക് അയച്ചു കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്. കാരണം ധാരാളം ആളുകൾ ആ ഒരു ഫോർമാറ്റ് തന്നെ അവർക്ക് അയച്ചു കൊടുത്താൽ അത് സ്പാമിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്പാമിലേക്ക് പോയാൽ അത് ഡിലീറ്റ് ആയി പോവുകയും അവർക്കത് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും അഭിപ്രായം, അതായത് ചെറിയ ഒറ്റ വാക്കിൽ മതി, നമ്മൾ ഇതിനോട് എതിരാണ് എന്ന് പറയുന്ന നമ്മുടെ ഒരു അഭിപ്രായം ഈ ഇമെയിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കുക. ഈ ഇമെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഈ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.